പഠനത്തിനും എക്സാംസിനും എല്ലാം സഹായകരമാകുന്ന ഒരു അഫർമേഷൻ പറഞ്ഞുതരാം. ഒരു മിറർ ടെക്നിക്കാണ്. ഒരു കണ്ണാടി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് ഇനി പറയുന്ന അഫർമേഷൻ സ്വന്തം കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറയുക. ഞാനൊരു വലിയ വിജയമാണ്. ഞാൻ പഠിത്തത്തിലും പരീക്ഷകളിലുമെല്ലാം നന്നായി പെർഫോം ചെയ്യുന്നു. എൻ്റെ പരീക്ഷകളിൽ എല്ലാം ഞാൻ വലിയ വിജയം നേടുന്നു. അതിന് ഞാൻ അർഹതപ്പെട്ടിരിക്കുന്നു. ഞാൻ വളരെ സന്തോഷവാനാണ്, സന്തോഷവതിയാണ്. എല്ലാ നന്മകളും എന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സ്വന്തം കണ്ണിൽ നോക്കി ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു 10 പ്രാവശ്യം വീതം ആത്മാർത്ഥതയോടുകൂടി, ഏകാഗ്രതയോടുകൂടി, അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട്, ഫീലിങ്ങോടെ പറയുക. സബ് കോൺഷ്യസ് റീപ്രോഗ്രാമിങ്ങിന്റെ വളരെ നല്ലൊരു പ്രാക്ടീസാണ്. ഇത് വളരെ നല്ലൊരു ഇംപ്രൂവ്മെന്റ് നിങ്ങളുടെ പഠന കാര്യത്തിൽ ഉണ്ടാക്കും. എല്ലാവർക്കും നന്മകൾ നേരുന്നു. താങ്ക് യു സോ മച്ച്.